ഇനി അടുത്തത് ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് കപ്പാസിറ്റേഴ്സ് ആൻഡ് കപ്പാസിറ്റൻസ്. എന്താണ് നമ്മൾ കപ്പാസിറ്റൻസ് എന്ന് കേൾക്കും, അല്ലെങ്കിൽ കപ്പാസിറ്റർ അല്ലെങ്കിൽ കപ്പാസിറ്റി, ഈ ഒരു മോഡൽ കേൾക്കുമ്പോൾ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു ബോഡിക്ക് എത്രമാത്രം ചാർജ് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും, അതിനെയാണ് നമ്മൾ കപ്പാസിറ്റൻസ് എന്ന് വിളിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു പൊട്ടൻഷ്യലിൻ്റെ ഇക്വേഷൻ നമ്മൾ കേട്ടിരുന്നു, 1/4πε0 × Q/R. അപ്പോൾ അവിടെ ക്യൂ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ വി കൂടും. അപ്പോൾ ക്യൂ ഡയറക്ട്ലി പ്രപ്പോർഷണൽ ടു വി എന്ന് പറയാം. നമ്മളതൊരു ഇക്വേഷനാക്കി മാറ്റുകയാണെങ്കിൽ ക്യൂ ഈക്വൽ ടു സി വി എന്ന് വരും. അങ്ങനെയാണെങ്കിൽ ആ സീനെയാണ് നമ്മൾ കപ്പാസിറ്റൻസ് എന്ന് വിളിക്കുക. അപ്പോൾ സി ഈക്വൽ ടു ക്യൂ ബൈ വി എന്നാണ് വരിക. അപ്പോൾ സി ഈക്വൽ ടു ക്യൂ ബൈ വി എന്ന് കിട്ടും. അത് വെച്ചിട്ടാണ് നമ്മൾ കപ്പാസിറ്റൻസ് പറയുക. ഇറ്റ് ഈസ് ദ റേഷ്യോ ഓഫ് ദ ചാർജ് ഗിവൺ ടു എ കണ്ടക്ടർ ടു ദ പൊട്ടൻഷ്യൽ റൈസ് ഈസ് എ കോൺസ്റ്റൻറ്റ് ഫോർ ദ കണ്ടക്ടർ വിച്ച് ഈസ് നോൺ ആസ് ഇറ്റ്സ് കപ്പാസിറ്റി ഫോർ സ്റ്റോറിംഗ് ചാർജ്. അപ്പോൾ കപ്പാസിറ്റി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂ ബൈ വി ആണ്. അപ്പോൾ നമ്മൾക്ക് ഡിഫൈൻ കപ്പാസിറ്റി ഓഫ് എ കണ്ടക്ടർ എന്ന് പറഞ്ഞാൽ അതാണ് പറയേണ്ടത്. കപ്പാസിറ്റി ഓഫ് എ കണ്ടക്ടർ ഈസ് ദ റേഷ്യോ ഓഫ് ചാർജ് ഗിവൺ ടു ദ കണ്ടക്ടർ ടു ദ പൊട്ടൻഷ്യൽ റൈസ്. അപ്പോൾ സി ഈക്വൽ ടു ക്യൂ ബൈ വി എന്നാണ് വരിക. സി ഈക്വൽ ടു ക്യൂ ബൈ വി. ഇതിൽ വാട്ട് ഈസ് ദ ഇക്വേഷൻ ഫോർ കപ്പാസിറ്റി? അപ്പോൾ നമ്മൾ കണ്ടു സി ഈക്വൽ ടു ക്യൂ ബൈ വി എന്നാണ് വരിക. അതിൻ്റെ യൂണിറ്റ് നോക്കുമ്പോൾ നമ്മൾ ഇക്വേഷൻ പ്രകാരം ക്യൂ ബൈ വി എന്നാണല്ലോ. അപ്പോൾ ക്യൂവിൻ്റെ എസ് ഐ യൂണിറ്റ് കൂളംബാണ്, വീൻ്റെത് വോൾട്ടാണ്. അപ്പോൾ കൂളം പെർ വോൾട്ട് എന്ന് വരും എസ് ഐ യൂണിറ്റ്. അല്ലെങ്കിൽ കൂളം പെർ വോൾട്ടിനെയാണ് നമ്മൾ 1 ഫാരഡ് എന്ന് വിളിക്കുന്നത്. കൂളം പെർ വോൾട്ട് അല്ലെങ്കിൽ 1 ഫാരഡ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഡെഫിനീഷൻ പറഞ്ഞിരുന്നു. ഡെഫിനീഷൻ ഇക്വേഷൻ വൈസ് പറഞ്ഞാൽ മതി. സി ഈക്വൽ ടു ക്യൂ ബൈ വി. ഇറ്റ് ഈസ് ദ റേഷ്യോ ഓഫ് ദ ചാർജ് ഗിവൺ ടു എ കണ്ടക്ടർ ടു ദ പൊട്ടൻഷ്യൽ റൈസ്. അതാണ് അതിൻ്റെ ഡെഫിനിഷൻ വന്നത്. അടുത്തത് അതിൻ്റെ ഇക്വേഷൻ സി ഈക്വൽ ടു ക്യൂ ബൈ വി വന്നു. അടുത്തത് അതിൻ്റെ എസ് ഐ യൂണിറ്റ് കൂളം പെർ വോൾട്ട് അല്ലെങ്കിൽ ഫാരഡ് എന്ന് കണ്ടു. ചെറിയ യൂണിറ്റുകൾ വരുമ്പോൾ മൈക്രോ ഫാരഡ്, നമ്മൾ ഇനി പലതവണ കാണാനുള്ളതാണ്, 10⁻⁶ ഫാരഡ് എന്ന് പറയാം. അല്ലെങ്കിൽ പൈക്കോ ഫാരഡ്, 10⁻²⁻ഫാരഡ് എന്ന് പറയാം. ഇനി ഇതിൻ്റെ ഡയമെൻഷണൽ ഫോർമുലയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ സി ഈക്വൽ ടു ക്യൂ ബൈ വി ആണ്. അപ്പോൾ ക്യൂവിൻ്റെത് 80 എന്ന് കൊടുക്കാം. വി എന്ന് പറയുമ്പോൾ വർക്ക് ഡൺ പെർ യൂണിറ്റ് ചാർജ് ആണ്, W/Q. അപ്പോൾ വർക്ക് ഡണ്ണിൻ്റെത് ML²T⁻². ÷80. അപ്പോൾ ആ 80 മുകളിൽ ഇവിടെ വന്നോളും. ഇവിടെ ഒരു 80 ഒരു കുറവുണ്ട് കേട്ടോ. A⁻¹⁻ T⁻¹ എന്ന് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഡയമെൻഷൻ കിട്ടും. അപ്പോൾ ഡയമെൻഷൻ പഠിച്ചു വെക്കാതെ ആ ഇക്വേഷൻ പഠിക്കുക. ഇക്വേഷൻ പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യൂവിൻ്റെത് ക്യൂ ബൈ വി ആണ്, ക്യൂവിൻ്റെത് 80 ആണ്, വീൻ്റെത് W/Q ആണ്. W/Q ആയതുകൊണ്ട് നമ്മൾക്ക് W ML²T⁻²² എന്ന് കിട്ടും. അതേപോലെ തന്നെ ചാർജിൻ്റെത് 80 എന്ന് നമ്മൾ മുമ്പ് കണ്ടതാണ്. അങ്ങനെ ഡയമെൻഷൻ കിട്ടും. അപ്പോൾ നമ്മൾ പഠിച്ചത് ഒന്ന് ഇക്വേഷൻ സി ഈക്വൽ ടു ക്യൂ ബൈ വി എന്നാണ്. അടുത്തത് നമ്മൾ പഠിച്ചത് അതിൻ്റെ എസ് ഐ യൂണിറ്റ് കൂളം പെർ വോൾട്ട് അല്ലെങ്കിൽ ഫാരഡാണ്. അടുത്തത് നമ്മൾ അതിൻ്റെ ഡയമെൻഷണൽ ഫോർമുല ഉണ്ടാക്കാനുള്ള രീതിയും പഠിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത് വാട്ട് ഈസ് മെൻറ്റ് ബൈ എ കപ്പാസിറ്റർ ഓർ കണ്ടൻസർ എന്ന് കാണും. അപ്പോൾ കപ്പാസിറ്റർ നമ്മൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന ഒരു വാക്കാണ് കണ്ടൻസർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് കപ്പാസിറ്റർ? അപ്പോൾ കപ്പാസിറ്റർ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കപ്പാസിറ്റർ ഈസ് എൻ അറേഞ്ച്മെൻറ്റ് ഫോർ ഇൻക്രീസിങ് ദ കപ്പാസിറ്റി ഓഫ് എ കണ്ടക്ടർ ബൈ കീപ്പിംഗ് അനദർ കണ്ടക്ടർ നിയർ ഇറ്റ് ഓർ കീപ്പിംഗ് എൻ എർത്ത്ഡ് മെറ്റൽ പ്ലേറ്റ് നിയർ ഇറ്റ്. അപ്പോൾ നമ്മൾ ഏതൊരു ബോഡിക്കും ചാർജ് സ്റ്റോർ ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവും. ഈ കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യാനുള്ള ചില മെത്തേഡുകൾ ഉപയോഗിച്ചിട്ട് ഒരു കണ്ടക്ടറിൻ്റെ കപ്പാസിറ്റൻസ് നമ്മൾ കൂട്ടും.
അങ്ങനെ കൂട്ടിയിട്ട് അതിന് ഒരു ഇൻസ്ട്രുമെൻ്റ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കും. അപ്പോഴാണ് നമ്മൾ അതിനെ കപ്പാസിറ്റർ എന്ന് വിളിക്കുക. അപ്പോൾ നമ്മളൊരു കപ്പാസിറ്ററിൻ്റെ അകത്ത് നമ്മൾ ചെയ്യണത് അതിൻ്റെ സാധാരണ ഉള്ള കപ്പാസിറ്റിനേക്കാൾ കൂടുതൽ അതിൻ്റെ കപ്പാസിറ്റി നമ്മൾ കൂട്ടും. അപ്പോൾ അടുത്തൊരു കണ്ടക്ടർ അതിൻ്റെ അടുത്ത് വെച്ചിട്ട് കൂട്ടിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ വിശദമായിട്ട് താഴെ കാണും. അപ്പോൾ ഒരു കപ്പാസിറ്റർ എന്ന് പറയുമ്പോൾ അതിന് ജന്മനാളുള്ള കപ്പാസിറ്റൻസിനേക്കാൾ അതിൻ്റെ കപ്പാസിറ്റി നമ്മൾ കൂട്ടിയിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ കാണുന്നത് വാട്ട് ആർ ദ യൂസസ് ഓഫ് കപ്പാസിറ്റർ ആണ്. കപ്പാസിറ്റർ നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യണതെന്നുള്ളതാണ്. അത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് ചാർജ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കപ്പാസിറ്റർ എന്തിനാണ് യൂസ് ചെയ്യണതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ചാർജ് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കപ്പാസിറ്റർ യൂസ് ചെയ്യണതെന്ന് പറയാം. ഇനി അതിൻ്റെ ബാക്കിയുള്ള ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡി സി കറൻറ്റ് എന്ന് കേട്ടിട്ടുണ്ടാവും നമ്മൾ, മുമ്പൊക്കെ കേട്ടിരുന്നു ഡയറക്റ്റ് കറൻറ്റ്. ഡി സി കറൻറ്റിനെ ബ്ലോക്ക് ചെയ്യാൻ കഴിയും കപ്പാസിറ്ററിന്. അതെന്തുകൊണ്ടാണെന്നൊക്കെ വരും ചാപ്റ്ററുകളിൽ നമ്മൾ കാണും. അടുത്തത് അലോസ് എ സി കടന്നു പോകാൻ അനുവദിക്കുകയും ചെയ്യും, എന്നാൽ ഡി സി കറൻറ്റിനെ അത് ബ്ലോക്ക് ചെയ്യും. അപ്പോൾ എ സിയെ അത് പാസ് ചെയ്യാൻ സമ്മതിക്കും, ഡി സിയെ അത് ബ്ലോക്ക് ചെയ്യും. അടുത്തത് പ്രൊഡ്യൂസസ് ഓസിലേഷൻസ് ടുഗദർ വിത്ത് ആൻ ഇൻഡക്റ്റൻസ്, ഒരു എൽ സി ഓസിലേറ്റർ ആയിട്ട് ഉപയോഗിക്കുമെന്ന് പറയാം. നമ്മളതൊക്കെ നമ്മൾ ഇൻഡക്ഷൻ എന്ന് പറയുന്ന മറ്റൊരു ചാപ്റ്ററിൽ കാണാൻ പോകുന്ന കാര്യങ്ങളാണ്. എൽ സി ഓസിലേഷൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ഇൻഡക്ഷൻ കോയിലിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കപ്പാസിറ്ററിൻ്റെ ഓരോ യൂസേജസ് വരുന്നത്. ഇത് നമ്മൾ വരും ചാപ്റ്ററുകളിൽ പഠിക്കാനുള്ള കാര്യങ്ങളാണ്. അടുത്തത് എക്സ്പ്ലെയിൻ ദ പ്രിൻസിപ്പിൾ ഓഫ് കപ്പാസിറ്റർ. അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ എന്നുള്ള വേർഡ് നമ്മൾ പറഞ്ഞു. ഒരു ബോഡിയുടെ കപ്പാസിറ്റൻസ് നമ്മൾ ഇൻക്രീസ് ചെയ്തിട്ട് അതിനെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് കപ്പാസിറ്റർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രിൻസിപ്പിൾ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിന് ഞാനിവിടെ ഒരു പിക്ചർ കൊടുക്കണം. ഇവിടെ ഈ പിക്ചറിൽ എ ബി എന്ന് പറയുന്ന രണ്ട് ചാർജ്ഡ് ഷീറ്റുകളാണ്. ഇതിൽ എക്ക് ഞാനൊരു പോസിറ്റീവ് ചാർജ് കൊടുത്തു കഴിഞ്ഞാൽ ആ പോസിറ്റീവ് ചാർജ് കാരണത്താൽ ഈ ബിയിൽ ഈ ഭാഗത്ത് നെഗറ്റീവ് ചാർജും ഈ ഭാഗത്ത് പോസിറ്റീവ് ചാർജും ഇൻഡ്യൂസ് ചെയ്യും. അപ്പോൾ എക്ക് ഞാനൊരു പോസിറ്റീവ് ചാർജ് കൊടുത്തു, ആ പോസിറ്റീവ് ചാർജ് കൊടുത്തത് കാരണത്താൽ ബിയിൽ ഒരു നെഗറ്റീവ് ചാർജ് ഇൻഡ്യൂസ് ചെയ്യും. ആ നെഗറ്റീവ് ചാർജ് ഈ ഭാഗത്തും ഉണ്ടാവും, ഇപ്പുറത്ത് പോസിറ്റീവ് ചാർജും ഉണ്ടാവും. ഇനി ഈ ബീനെ ഞാൻ എർത്ത് ചെയ്യാൻ പോവാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എർത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് ചാർജ് ബൗണ്ടഡ് ചാർജ് ആയതുകൊണ്ട് ഈ പോസിറ്റീവ് ചാർജ് ന്യൂട്രലൈസ്ഡ് ചെയ്യപ്പെടും. ഇങ്ങനെ എർത്ത് ചെയ്താലുള്ള ഒരു ഉപകാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഈ ഒരു ബോഡി എ എന്ന ബോഡീനെ നമ്മൾ നോക്കുക. ഈ എൻ ബോഡിക്ക് അടുത്ത് നമ്മൾ ബി കൊണ്ടെന്ന് വെച്ചാൽ എർത്ത് ചെയ്തിട്ടില്ല എന്ന് അസ്യൂം ചെയ്യാം. ബി എന്ന ഒരു കണ്ടക്ടറിന് അടുത്ത് വെച്ചാൽ തന്നെ ഇതിൻ്റെ കപ്പാസിറ്റി കൂടും. അതെങ്ങനെയെന്ന് ചോദിച്ചാൽ, ഈ എ എന്ന ഷീറ്റിൻ്റെ അടുത്ത് വരുന്നത് നെഗറ്റീവാണോ ഈ പോസിറ്റീവാണോ എന്ന് നോക്കുക. ഈ നെഗറ്റീവാണ് അടുത്ത് വരുന്നത്. അപ്പോൾ ഈ ബിയിലെ നെഗറ്റീവ് ചാർജ് കൊണ്ട് എയിലൊരു പൊട്ടൻഷ്യൽ ഉണ്ടാവും, ഈ ബിയിലെ പോസിറ്റീവ് ചാർജ് കൊണ്ട് ഈ എൻ്റെ സ്ഥാനത്തൊരു പൊട്ടൻഷ്യൽ ഉണ്ടാവും. അതിൽ ഏറ്റവും മാഗ്നിറ്റ്യൂഡ് വൈസ് കൂടെ നെഗറ്റീവാണ്, പിന്നെ പോസിറ്റീവ് ആയിരിക്കും. കാരണം നെഗറ്റീവാണല്ലോ അടുത്ത് വരുന്നത്. അപ്പോൾ എൻ്റെ അവിടെ ഒരു പുതിയ പൊട്ടൻഷ്യലുകൾ രൂപപ്പെടുത്തും ബി, അതിൽ തന്നെ ബീൻ്റെ ഏറ്റവും കൂടെ നെഗറ്റീവാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു റിസൾട്ടൻ്റ് ആയിട്ട് ബി വിൽ പ്രൊഡ്യൂസ് എ നെഗറ്റീവ് പൊട്ടൻഷ്യൽ അറ്റ് എ. അപ്പോൾ എക്ക് ആദ്യം ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്, അതിൻ്റെ അടുത്ത് ബീനെ കൊണ്ടെന്ന് വെക്കുമ്പോൾ ആ ബിയുടെ നെഗറ്റീവ് അടുത്തായതുകൊണ്ട് അൾട്ടിമേറ്റ് ആയിട്ടൊരു നെഗറ്റീവ് പൊട്ടൻഷ്യല് എൻ്റെ അവിടെ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ എക്ക് ആദ്യം ഉണ്ടായിരുന്ന പൊട്ടൻഷ്യലും അതിന് പുറം ഒരു നെഗറ്റീവ് പൊട്ടൻഷ്യലും വന്നാൽ അതിൻ്റെ പൊട്ടൻഷ്യല് കുറയും. അതിൻ്റെ പൊട്ടൻഷ്യല് കുറഞ്ഞാൽ വീണ്ടും കുറച്ചും കൂടെ ചാർജ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിപ്പോൾ അസ്യൂം ചെയ്യാണ് എക്ക് ഒരു മാക്സിമം പൊട്ടൻഷ്യലിലാണ് നിൽക്കുന്നതെന്ന് കരുതുക.
ഈ ബീന് ഇവിടെ കൊടുന്ന് വെച്ചാൽ ഈ ബി കാരണത്താൽ ഒരു നെഗറ്റീവ് പൊട്ടൻഷ്യൽ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പൊട്ടൻഷ്യൽ കുറയും, അപ്പോൾ വീണ്ടും ചാർജ് കൊടുക്കാൻ പറ്റും. ഇതാണ് ഒരു കണ്ടക്ടറിനടുത്ത് മറ്റൊരു കണ്ടക്ടർ വെച്ചാൽ ഇതിൻ്റെ കപ്പാസിറ്റൻസ് കൂടുമെന്ന് പറയുന്നത്. കപ്പാസിറ്റൻസ് കൂടുക എന്ന് നമ്മൾ മനസ്സിലാക്കിയത് അതിൽക്ക് അതിൻ്റെ പൊട്ടൻഷ്യൽ കുറയുമെന്നും അത് കാരണത്താൽ കൂടുതൽ ചാർജ് കൊടുക്കാൻ പറ്റും എന്നാണ് അതിൻ്റെ കപ്പാസിറ്റി കൂടി എന്നുള്ളതിൽ നമുക്ക് മനസ്സിലാവുക. ഇനി ഞാൻ ഈ കണ്ടക്ടർ അടുത്ത് വെച്ചു എന്ന് മാത്രമല്ല, ആ കണ്ടക്ടറിനെ എർത്ത് ചെയ്യുക ചെയ്താൽ ഇവിടെ ഉണ്ടായിരുന്ന പോസിറ്റീവ് പോവും. അപ്പോൾ ബി എക്ക് കൊടുക്കുന്ന ഒരു കൂടുതൽ നെഗറ്റീവ് പൊട്ടൻഷ്യൽ കൊടുക്കും. അപ്പോൾ അതിൻ്റെ പൊട്ടൻഷ്യൽ ഗണ്യമായി കുറയുകയും ചെയ്യും. അതിൽ കൂടുതൽ ചാർജ് നമ്മൾക്ക് കൊടുക്കാൻ പറ്റും. കൂടുതൽ ചാർജ് കൊടുക്കാൻ പറ്റുന്നു എന്ന് വന്നാൽ അതിൻ്റെ കപ്പാസിറ്റൻസ് കൂടി എന്നാണ് അർത്ഥം. അപ്പോൾ ഒരു ചാർജ്ഡ് കണ്ടക്ടറിന് അടുത്ത് ഒരു കണ്ടക്ടർ വെക്കുക, അല്ലെങ്കിൽ ആ വെച്ച കണ്ടക്ടർ എർത്ത് ചെയ്യുകയോ ചെയ്താൽ, ഒരു കണ്ടക്ടർ വെച്ചാൽ തന്നെ ഇതിൻ്റെ കപ്പാസിറ്റൻസ് കൂടും, അല്ലെങ്കിൽ എർത്ത് ചെയ്താൽ അതിൻ്റെ കപ്പാസിറ്റൻസ് കൂടും. ഇതാണ് കപ്പാസിറ്ററിൻ്റെ പ്രിൻസിപ്പിൾ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇവിടെ നമ്മൾ ആ കപ്പാസിറ്റൻസ് കൂടിയെന്ന് ആലോചിക്കുക. ഒരു കണ്ടക്ടർ അടുത്ത് വെച്ചാൽ അത് എമ പ്രൊഡ്യൂസ് ചെയ്യുന്ന നെഗറ്റീവ് പൊട്ടൻഷ്യല് ആ എയുടെ പൊട്ടൻഷ്യൽ കുറക്കും. ആ പൊട്ടൻഷ്യൽ കുറച്ചു കഴിഞ്ഞാൽ അതിന് കൂടുതൽ ചാർജ് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇനി ആ ബീനെ ഒന്ന് എർത്ത് ചെയ്യും കൂടെ ചെയ്താൽ ഒരു വലിയൊരു നെഗറ്റീവ് പൊട്ടൻഷ്യലാണ് എൻ്റെ അവിടെ പ്രൊഡ്യൂസ് ചെയ്യുക. അപ്പം അതിൻ്റെ പൊട്ടൻഷ്യൽ ഗണ്യമായി കുറയും. അപ്പോൾ കൂടുതൽ ചാർജ് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിനെ ചുരുക്കി പറയുകയാണെങ്കിൽ, ഒരു കണ്ടക്ടറിൻ്റെ അടുത്ത് മറ്റൊരു കണ്ടക്ടർ വെച്ചാൽ ആ ആദ്യമുള്ള നമ്മുടെ കണ്ടക്ടറിൻ്റെ പൊട്ടൻഷ്യൽ കുറയുകയും കൂടുതൽ ചാർജ് കൊടുക്കാൻ കഴിയുകയും ചെയ്യും. അപ്പം അതിൻ്റെ കപ്പാസിറ്റി കൂടി എന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ഒരു കപ്പാസിറ്റർ ആരാണെന്ന് നമുക്ക് നോക്കാം. ദസ് എ കപ്പാസിറ്റർ കൺസിസ്റ്റ് ഓഫ് ടു മെറ്റാലിക് പ്ലേറ്റ്സ് സെപ്പറേറ്റഡ് ബൈ എ ഡിസ്റ്റൻസ്, വൺ ഓഫ് ദ പ്ലേറ്റ്സ് ബീങ് എർത്തഡ് ആണ്. വൺ പ്ലേറ്റ് വിൽ ക്യാരി പോസിറ്റീവ് ചാർജ് ആൻഡ് ദ അതർ വിൽ ക്യാരി ആൻ ഈക്വൽ നെഗറ്റീവ് ചാർജ്. അപ്പോൾ രണ്ട് പ്ലേറ്റുകളുണ്ട്, മെറ്റാലിക് പ്ലേറ്റുകളുണ്ട്. ആ പ്ലേറ്റിൽ ഒന്ന് എർത്തഡ് ആണ്. ഒരു പ്ലേറ്റിന് പോസിറ്റീവ് ചാർജ് ഉണ്ടെങ്കിൽ മറ്റേ പ്ലേറ്റിന് അതേ എമൗണ്ടിൽ നെഗറ്റീവ് ചാർജ് ഉള്ള ഒരു അറേഞ്ച്മെൻറ്റിനെയാണ് നമ്മൾ കപ്പാസിറ്റർ എന്ന് വിളിക്കുന്നത്. ഡിഫൈൻ കപ്പാസിറ്റി ഓഫ് എ കപ്പാസിറ്റർ. ഒരു കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റൻസ് എന്താണ്? അത് നമ്മൾ മുമ്പേ പറഞ്ഞ പോലെ തന്നെ, കപ്പാസിറ്റി ഓഫ് എ കപ്പാസിറ്റർ ഈസ് ദ റേഷ്യോ ഓഫ് ദ ചാർജ് ഓൺ വൺ പ്ലേറ്റ്, ഏതെങ്കിലും ഒരു പ്ലേറ്റിലുള്ള ചാർജ് എടുത്താൽ മതി, ടു ദ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ്. അപ്പോൾ കപ്പാസിറ്ററിൻ്റെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് സി ഈക്വൽ ടു ക്യൂ ബൈ വിയിലെ ക്യൂ ആരാണ്, വി ആരാണ് എന്നുള്ളതാണ്. ക്യൂ ആരാന്ന് ചോദിച്ചാൽ ചാർജ് ഓൺ വൺ ഓഫ് ദ പ്ലേറ്റ്സ് ആണ്. വി എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ് ആണ്. ക്യൂ എന്ന് പറഞ്ഞാൽ ചാർജ് ഓൺ വൺ പ്ലേറ്റ് ആണ്. വി എന്ന് പറഞ്ഞാൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ് ആണ് വരിക. ഇനി ഇതുപയോഗിച്ചിട്ട് നമ്മൾ ഓരോ ആളുകളുടെ പൊട്ടൻഷ്യൽ കപ്പാസിറ്റൻസ് കാണാൻ പോവുകയാണ്. വാട്ട് ഈസ് ദ കപ്പാസിറ്റി ഓഫ് എൻ ഐസൊലേറ്റഡ് സ്ഫിയർ? ഒരു സ്ഫിയർ മാത്രമേ ഉള്ളൂ, ആ സ്ഫിയറിൻ്റെ കപ്പാസിറ്റി എന്താണെന്നാണ് നമ്മളെ ചോദ്യം. അപ്പോൾ നമ്മൾക്കറിയാം സി ഈക്വൽ ടു ക്യൂ ബൈ വി ആണ്, ആ ഇക്വേഷനാണ് നമ്മൾ ചെയ്തു പോവാം. അപ്പോൾ സി ഈക്വൽ ടു ക്യൂ ബൈ വി, ഈ ഒരു പിക്ചർ നോക്കുക നിങ്ങൾ. ആ പിക്ചറിൽ ഇവിടെ ഒരു ചാർജ്ഡ് സ്ഫിയറിൻ്റെ പൊട്ടൻഷ്യലിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം, വി ഈക്വൽ ടു വൺ ബൈ ഫോർ പൈ എപ്സിലോൺ സീറോ ഇൻറ്റു ക്യൂ ബൈ ആർ ആണ്, ക്യാപിറ്റൽ ആർ അതിൻ്റെ സർഫസിലെ പൊട്ടൻഷ്യൽ. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ക്യൂ ബൈ വി ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കുക. ക്യൂ ബൈ വി ഉണ്ടാക്കി കഴിഞ്ഞാൽ സി ഈക്വൽ ടു ക്യൂ ബൈ വി ഈക്വൽ ടു കൊടുത്തു കഴിഞ്ഞാൽ ഫോർ പൈ എപ്സിലോൺ സീറോ ആർന്ന് നമ്മൾക്ക് ഇവിടെ നിന്ന് ഡിറൈവ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും. അപ്പം സി ഈക്വൽ ടു ഫോർ പൈ എപ്സിലോൺ സീറോ ആർ എന്നാണ് നമുക്ക് ഇക്വേഷൻ കിട്ടുക. അപ്പോൾ ഒരു സ്ഫെറിക്കൽ ബോഡിയുടെ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ നമുക്ക് കിട്ടി സി ഈക്വൽ ടു ഫോർ പൈ എപ്സിലോൺ സീറോ ആർ. അത് മറക്കരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു സ്ഫെറിക്കൽ ബോഡിയുടെ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ കിട്ടുക സി ഈക്വൽ ടു ഫോർ പൈ എപ്സിലോൺ സീറോ ആർ.
ആ ഇക്വേഷനിൽ ഓരോ ടേമും ശ്രദ്ധിക്കുക. അതിനെ പറ്റിയിട്ട് നമ്മൾ വീണ്ടും പറയുന്നുണ്ട്. ഒരു സ്ഫെറിക്കൽ ബോഡിയുടെ കപ്പാസിറ്റൻസിന്റെ ഇക്വേഷൻ വരുന്നത് 4πε₀r എന്നാണ്. അടുത്തത് ഭൂമിയെ സംബന്ധിച്ചെടുത്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഭൂമി സ്ഫിയർ ആയതുകൊണ്ട് അതിൻ്റെ കപ്പാസിറ്റൻസ് ആണ് കാണേണ്ടതെങ്കിൽ നമ്മൾ ഇക്വേഷൻ സി ഈക്വൽ ടു 4πε₀r എന്ന് കൊടുക്കാം. 4πε₀r റേഡിയസ് എർത്തിൻ്റെത് 6.4 × 10⁶ മീറ്റർ കൊടുത്താൽ അതിൻ്റെ കപ്പാസിറ്റൻസ് കിട്ടുക 711 μF ആണ്. 711 μF എന്നാണ് എർത്തിൻ്റെ കപ്പാസിറ്റൻസ് കിട്ടുക കേട്ടോ. 711 μF ഇതാണ് ഇതിൻ്റെ കപ്പാസിറ്റൻസ് കിട്ടുക. ഇനി നമുക്ക് ഒരു ഫാരഡ് ഡിഫൈൻ ചെയ്യാൻ പറഞ്ഞാൽ, ഡിഫൈൻ 1 ഫാരഡ് ആണെങ്കിൽ നമ്മൾക്ക് Q/V ആണല്ലോ സീൻ്റെ ഇക്വേഷൻ വരുന്നത്. അപ്പോൾ Q/Vയിൽ സി 1 കൂളംബ് ആണ് ക്യു എങ്കിൽ, അതേപോലെ തന്നെ 1 വോൾട്ട് ആണ് പൊട്ടൻഷ്യൽ എങ്കിൽ, കപ്പാസിറ്റി ഓഫ് എ കപ്പാസിറ്റർ ഈസ് 1 ഫാരഡ് ഇഫ് എ ചാർജ് ഓഫ് 1 കൂളംബ് റൈസസ് ഇറ്റ്സ് പൊട്ടൻഷ്യൽ ബൈ 1 വോൾട്ട്. ഇങ്ങനെയാണ് നമ്മൾ ഡിഫൈൻ ചെയ്യുക. ഒരു കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റൻസ് 1 ഫാരഡ് ആണെന്ന് പറയണമെങ്കിൽ ഞാനതിന് 1 കൂളംബ് ചാർജ് കൊടുത്താൽ അതിൻ്റെ പൊട്ടൻഷ്യൽ 1 വോൾട്ട് കൂടുന്നുവെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റൻസ് 1 ഫാരഡ് ആണ് വരിക. 75th question. സർക്യൂട്ടിൽ നമ്മൾ എങ്ങനെയാണ് കപ്പാസിറ്ററിനെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളതാണ്. 2 ഇങ്ങനത്തെ പാരലൽ ലൈൻസ് നമ്മൾ വരച്ചു കഴിഞ്ഞാൽ, ഒരേ ഇതിലിപ്പോൾ 1 ചെറുതാണെങ്കിൽ അത് ബാറ്ററി ആയിട്ട് നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ ഒരേ വലുപ്പമുള്ള 2 ലൈനുകൾ വരച്ചു കഴിഞ്ഞാൽ ഇതൊരു ഫിക്സഡ് കപ്പാസിറ്ററാണ് എന്ന് പറഞ്ഞാൽ കപ്പാസിറ്റൻസ് അതിൻ്റെത് കോൺസ്റ്റൻ്റ് ആയിരിക്കും. അതിനിടയിൽ ഇങ്ങനെ ഒരു ലൈന് നമ്മൾ ഒരു ആരോ വരച്ചിട്ടുണ്ടെങ്കിൽ ഇത് വേരിയബിൾ കപ്പാസിറ്ററാണ്, ഇത് കോൺസ്റ്റൻ്റ് കപ്പാസിറ്ററാണ്. അപ്പോൾ ഇത് നമ്മൾ സർക്യൂട്ടിൽ കാണും എങ്ങനെയാണ് നമ്മൾ കപ്പാസിറ്ററിനെ റെപ്രസെൻ്റ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു പിക്ചർ ഓർത്ത് വെക്കുക. ഇങ്ങനെയാണ് നമ്മൾ കപ്പാസിറ്റൻസിനെ ഓരോ സർക്യൂട്ടിൽ കാണിക്കുക. വാട്ട് ഈസ് എ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ? ഡിറൈവ് ആൻ എക്സ്പ്രഷൻ ഫോർ ഇറ്റ്സ് കപ്പാസിറ്റൻസ്. ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഈ ചാപ്റ്ററിൽ. എന്താണ് ഒരു പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ? അപ്പോൾ നമ്മൾ കപ്പാസിറ്റർ മുമ്പ് കണ്ട പോലെ തന്നെയാണ്, അതിനെയാണ് പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ. ഇറ്റ് കൺസിസ്റ്റ് ഓഫ് 2 ലാർജ് പ്ലെയിൻ പാരലൽ കണ്ടക്ടിങ് പ്ലേറ്റ്സ്. 2 പാരലൽ പ്ലേറ്റുകളുണ്ട് സെപ്പറേറ്റഡ് ബൈ എ സ്മോൾ ഡിസ്റ്റൻസ്. പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിൽ 2 പാരലൽ പ്ലേറ്റുകളുണ്ട്, കണ്ടക്ടിങ് പ്ലേറ്റുകളാണ്, സെപ്പറേറ്റഡ് ബൈ എ സ്മോൾ ഡിസ്റ്റൻസ്. അതിൻ്റെ പിക്ചറാണ് നമ്മൾ അവിടെ ആ സർക്യൂട്ടിലൊക്കെ കാണിച്ചിരുന്നത്. ഇതൊന്ന് തല തിരിച്ച് വരച്ചതാണ് ആ കപ്പാസിറ്റൻസിൻ്റെത്. ആ കപ്പാസിറ്റൻസിൽ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ ഏരിയ, ആ ഒരു ഇതൊരു ഷീറ്റാണ് ശരിക്ക്. ആ ഷീറ്റ് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെയാണ് ആ ഷീറ്റിൻ്റെ ഒരു രൂപം വരിക. ഇങ്ങനെ ആ ഷേപ്പ് വരുമ്പോൾ ആ പ്ലേറ്റിൻ്റെ ഏരിയയാണ് എ വരുന്നത്. ആ പ്ലേറ്റുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് ആണ് ഡി വരുന്നത്. പ്ലേറ്റിൻ്റെ ഏരിയ എ ആണ്, അതിൻ്റെ ഡിസ്റ്റൻസ് ഡി ആണെങ്കിൽ ഇവിടെ നമ്മളൊരു പോസിറ്റീവ് ചാർജ് കൊടുത്താൽ ഇതിൻ്റെ സർഫസ് ചാർജ് ഡെൻസിറ്റി ആണ് സിഗ്മ, ഇവിടെ ഉണ്ടാവുന്നതാണ് മൈനസ് സിഗ്മ. ഇങ്ങനെ പ്ലസ് സിഗ്മ മൈനസ് സിഗ്മ വന്നാൽ അവിടുത്തെ ഇലക്ട്രിക് ഫീൽഡ്, അതിനിടയിലെ ഇലക്ട്രിക് ഫീൽഡ് σ/ε₀ ആണ് എന്നുള്ളത് നമ്മൾ മുമ്പ് കണ്ടിരുന്നു. നമ്മൾ ഫസ്റ്റ് ചാപ്റ്ററിൽ കണ്ടതാണത്, പോസിറ്റീവ് നെഗറ്റീവുകൾ വന്നാൽ അവിടുത്തെ ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഇക്വേഷൻ σ/ε₀ ആണ്. ഇതിന് പുറത്തുള്ള ഇലക്ട്രിക് ഫീൽഡ് 0, ഇവിടെ പുറത്തുള്ള ഇലക്ട്രിക് ഫീൽഡും 0 ആണ്, ഇതിനിടയിലുള്ള ഇലക്ട്രിക് ഫീൽഡ് σ/ε₀. അപ്പോൾ അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് മനസ്സിലാക്കി വെക്കാം. ഒരു പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിന് ഇടയിലുള്ള ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഇക്വേഷൻ σ/ε₀ ആണ്, അതിൻ്റെ ഏരിയ ഒക്കെ കിട്ടി. ഇനി നമ്മൾ അതിൻ്റെ ഇടയിലുള്ളത് എങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്നുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നോക്കൂ, ഒരു യൂണിഫോം ഇലക്ട്രിക് ഫീൽഡ് ആണെങ്കിൽ
പൊട്ടൻഷ്യൽ ഡിഫറൻസ് നമുക്കറിയാം. പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് വി ഈക്വൽ ടു ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറയുന്നത് ഡി വി ബൈ ഡി ആർ ആണ്. ഡി വി ബൈ ഡി ആർ ആണ്. ആ ഇലക്ട്രിക് ഫീൽഡ് കോൺസ്റ്റൻ്റ് ആണെങ്കിൽ ഡി വി ഈക്വൽ ടു ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റു ഡി ആർ എന്ന് കൊടുക്കാം, അവർക്കിടയിലുള്ള ഡിസ്റ്റൻസ്. അപ്പോൾ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ് ഈക്വൽ ടു ഇലക്ട്രിക് ഫീൽഡ് ഇൻറ്റു ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദം ആണ്. അപ്പോൾ വി ഈക്വൽ ടു ഇ ഇൻറ്റു ഡി എന്ന് കൊടുക്കാം. അവിടെ ആ പ്ലേറ്റുകൾക്കിടയിലുള്ള ഡിസ്റ്റൻസ് ഡി ആണെന്ന് തന്നിട്ടുണ്ട്. പക്ഷേ ഇലക്ട്രിക് ഫീൽഡ് സിഗ്മ ബൈ എപ്സിലോൺ സീറോ ആണ്. അപ്പോൾ സിഗ്മ ഡി ബൈ എപ്സിലോൺ സീറോ എന്ന് എഴുതാം. അങ്ങനെയാണെങ്കിൽ കപ്പാസിറ്റൻസ് കാണാനുള്ള ഇക്വേഷൻ ക്യൂ ബൈ വി ആണ്. അതിൽ വി കിട്ടിയിട്ടുണ്ട്. ക്യൂ എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ സിഗ്മ എ എന്നെഴുതാം. സിഗ്മ എന്ന് പറയുമ്പോൾ ക്യൂ ബൈ എ ആണല്ലോ. അപ്പോൾ ക്യൂവിന് എനിക്ക് വേണമെങ്കിൽ സിഗ്മ എ എന്നെഴുതാം. വി നമുക്ക് മുമ്പ് കിട്ടിയിട്ടുണ്ട് സിഗ്മ ഡി ബൈ എപ്സിലോൺ സീറോ. അപ്പോൾ ആ സിഗ്മ കട്ട് ചെയ്ത് പോവും. അങ്ങനെയാണെങ്കിൽ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ കിട്ടും എപ്സിലോൺ സീറോ എ ബൈ ഡി. അപ്പോൾ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ ആണ് കേട്ടോ. പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ വരുന്നത് എപ്സിലോൺ സീറോ എ ബൈ ഡി എന്നാണ്. എപ്സിലോൺ സീറോ എ ബൈ ഡി അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എപ്സിലോൺ സീറോ എ ബൈ ഡി ഇതാണ് പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിൻ്റെ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ വരുന്നത്. ഇനി 77th ക്വസ്റ്റ്യൻ നോക്കാം. ഓൺ വാട്ട് ഫാക്ടേഴ്സ് ഡസ് ദ കപ്പാസിറ്റൻസ് ഓഫ് എ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ ഡിപ്പെൻഡ്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. സിൻ്റെ ഇക്വേഷൻ സി ഈക്വൽ ടു ക്യൂ ബൈ വി ആണ്. സി ഈക്വൽ ടു ക്യൂ ബൈ വി ആണെങ്കിൽ ക്യൂവിനെയും വിനെയും അത് ഡിപ്പെൻഡ് ചെയ്യണില്ല. അതിൻ്റെ കാരണം ക്യൂ കൂടുമ്പോൾ വി കൂടും. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കപ്പാസിറ്റർ ഈസ് ഇൻഡിപെൻഡൻ്റ് ഓഫ് കപ്പാസിറ്റൻസ് ഈസ് ഇൻഡിപെൻഡൻ്റ് ഓഫ് ക്യൂ ആൻഡ് വി ആണ്. പിന്നെ അത് ആരെയാണ് ഡിപ്പെൻഡ് ചെയ്യുക, അത് നമ്മുടെ ഇപ്പോൾ കിട്ടിയ ഇക്വേഷൻസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സി ഈക്വൽ ടു എപ്സിലോൺ സീറോ എ ബൈ ഡി. അപ്പോൾ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിൻ്റെ ഏരിയനെ അത് ഡിപ്പെൻഡ് ചെയ്യും, ഡിസ്റ്റൻസ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യും എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും നമുക്ക് കമ്പൈൻ ചെയ്തിട്ട് വേണമെങ്കിൽ പറയാം അത് ഷെയ്പ്പ് ഓഫ് ദ കപ്പാസിറ്റർ. ഷെയ്പ്പ് ഓഫ് ദ കപ്പാസിറ്ററിനെയാണ് അത് ഡിപ്പെൻഡ് ചെയ്യുക. മൂന്നാമത്തേത് വരുന്നത് പെർമിറ്റിവിറ്റി ഓഫ് ദ മീഡിയം ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ്. കാരണം ആ ഇക്വേഷനിൽ എപ്സിലോൺ സീറോ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ മീഡിയം ഉണ്ടെങ്കിൽ എപ്സിലോൺ സീറോ ഇൻറ്റു എപ്സിലോൺ ആർ എന്ന് വരും. അപ്പോൾ മറ്റൊന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത് മീഡിയമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാം, ഒന്ന് ഷെയ്പ്പ് ഓഫ് ദ കണ്ടക്ടർ, അടുത്തത് മീഡിയം, അടുത്തത് എ നിയർ ബൈ കണ്ടക്ടർ. ഇത് നമ്മൾ മുമ്പ് കണ്ടതാ, ഒരു കണ്ടക്ടർ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ കപ്പാസിറ്റി കൂടുന്നു കണ്ടിരുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് കാര്യങ്ങൾ ചുരുക്കിയിട്ട് എല്ലാവർക്കും പറ്റാവുന്നത്, പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ എന്നല്ല എല്ലാത്തിനും പറ്റാവുന്നതായിട്ട് പറയാവുന്നത്, ഒന്ന് ഷെയ്പ്പ് ഓഫ് ദ കണ്ടക്ടറാണ്, അടുത്തത് വരുന്നത് അതിൻ്റെ മീഡിയമാണ്, അടുത്തത് വരുന്നത് നിയർ ബൈ കണ്ടക്ടറാണ്. ഇതാണ് അവിടെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടേഴ്സ് വരുന്നത്. അടുത്തത് ഡെഡ്യൂസ് ദ എക്സ്പ്രഷൻ ഫോർ ദ കപ്പാസിറ്റൻസ് ഓഫ് എ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ വെൻ എ ഡൈലക്ട്രിക് സ്ലാബ് ഈസ് ഇൻസെർട്ടഡ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആ കപ്പാസിറ്ററിനിടയിൽ ഒരു ഡൈലക്ട്രിക് വെച്ചാൽ ഇതിൻ്റെ കപ്പാസിറ്റൻസ് എന്താണെന്നാണ് നമ്മളെ ഇക്വേഷൻ. അപ്പോൾ നമ്മൾ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ നമ്മൾ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിന് മുമ്പ് പഠിച്ചു. സി സീറോ ഈക്വൽ ടു അല്ലെങ്കിൽ സി ഈക്വൽ ടു എപ്സിലോൺ സീറോ എ ബൈ ഡി. അപ്പോൾ അവിടെ സ്ലാബോ ഒരു മീഡിയം ഉണ്ടായിരുന്നില്ല, എയർ ആയിരുന്നു അല്ലെങ്കിൽ വാക്വം ആയിരുന്നു മീഡിയം. അങ്ങനെ വാക്വം ആയിരുന്നു എങ്കിൽ എപ്സിലോൺ സീറോ എ ബൈ ഡി ആണ്. പക്ഷേ നമ്മളതിൽ ഒരു സ്ലാബ് വെക്കാൻ പോവാം. ആ സ്ലാബ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആ സ്ലാബ് അതിനിടയിൽ നമ്മൾ ഇൻസെർട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുമ്പ് നമ്മൾ പോളറൈസേഷൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ പറഞ്ഞിരുന്നു, അവിടെ ഒരു എക്സ്റ്റേണൽ ഇലക്ട്രിക് ഫീൽഡ് ഉണ്ട്. ആ സ്ലാബിന് അനുഭവപ്പെടുന്ന എക്സ്റ്റേണൽ ഇലക്ട്രിക് ഫീൽഡ് എന്ന് പറഞ്ഞാൽ ആ നമ്മുടെ കപ്പാസിറ്റർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇലക്ട്രിക് ഫീൽഡാണ്. അത് സിഗ്മ ബൈ എപ്സിലോൺ സീറോ ആണ്. അപ്പോൾ എക്സ്റ്റേണൽ ഇലക്ട്രിക് ഫീൽഡ് സിഗ്മ ബൈ എപ്സിലോൺ സീറോ ആണ് അല്ലെങ്കിൽ ക്യൂ ബൈ എ എപ്സിലോൺ സീറോ ആണ്. ഇനി നമ്മൾ ഒരു ഡൈഇലക്ട്രിക് സ്ലാബ് ഓഫ് തിക്നെസ് ടി ലെസ് ദാൻ ഡി, ആ സെപ്പറേഷന്
ഡി ആണെങ്കിൽ ആ ഡീനേക്കാൾ ചെറുതായ തിക്നെസ് ഉള്ള ടി ഉള്ള ഒരു ഡൈലക്ട്രിക് സ്ലാബ് നമ്മൾ അതിൽ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ ഇതാണ് ആ പിക്ചർ. ഇവിടെ നമ്മൾ ഒരു ഡൈലക്ട്രിക് സ്ലാബ് തിക്നെസ് ടി ആണ്. ഇതിലൊരു സ്ലാബ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ ഇവിടെ എക്സ്റ്റേണൽ ഫീൽഡ് ഉള്ളത് ഇ സീറോ ആണ്. അങ്ങനെയാണെങ്കിൽ ഇതിനകത്തെ ഫീൽഡ് ഈക്വൽ ടു ഇ സീറോ മൈനസ് ഇ പി ആയിരിക്കും. ഇത് നമ്മൾ മുമ്പ് പോളറൈസേഷനിൽ കണ്ടതാണ്. അപ്പോൾ അതിനകത്തുള്ള ഇലക്ട്രിക് ഫീൽഡ് ഈക്വൽ ടു ഇ സീറോ മൈനസ് ഇ പി ആയിരിക്കും. ഇതിൻ്റെ തിക്നെസ് വരുന്നത് ടി ആണ്. ഈ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിൻ്റെ സെപ്പറേഷൻ വരുന്നത് ഡി ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇ പിൻ്റെ ഇക്വേഷൻ നമുക്കറിയാം. അത് സിഗ്മ പി ബൈ എപ്സിലോൺ സീറോ ആയിരുന്നു. അതിൽ ഇൻഡ്യൂസ് ചെയ്യുന്ന സർഫസ് ചാർജ് ഡെൻസിറ്റി ആണ് സിഗ്മ പി. അത് വേണമെങ്കിൽ പി ബൈ എപ്സിലോൺ സീറോ എന്ന് എഴുതാം. അത് നമ്മൾ പി ബൈ എപ്സിലോൺ സീറോ എഴുതാം എന്നുള്ളത് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ നെറ്റ് ഇലക്ട്രിക് ഫീൽഡ് ഇൻസൈഡ് ദ ഡൈഇലക്ട്രിക് ഇ സീറോ മൈനസ് ഇ പി ആണ്. ഇ സീറോ മൈനസ് ഇ പിന്നെ വേണമെങ്കിൽ ഇ സീറോ ബൈ കെ എന്ന് എഴുതാൻ പറ്റും. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇതിലെല്ലാത്തിനെയും ഇവിടെ നമുക്കറിയാം ഇ സീറോ ഡിവൈഡഡ് ബൈ ഇ സീറോ മൈനസ് ഇ പി എന്ന് പറഞ്ഞാൽ കെ ആണ്. അപ്പോൾ അത് നമ്മൾ ഒന്ന് റെസിപ്രോക്കൽ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഇ സീറോ മൈനസ് ഇ പി ബൈ ഇ സീറോ ഈക്വൽ ടു കെ എന്ന് കിട്ടും, വൺ ബൈ കെ എന്ന് കിട്ടും. അപ്പം ഞാൻ ഇവിടെ ഒരു ഇ സീറോ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഇ സീറോ കൊണ്ട് ഡിവൈഡ് ചെയ്യുകയാണെങ്കിൽ ഇ സീറോ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ വൺ ബൈ കെ എന്ന് കിട്ടും. ഇത് നമ്മൾ കേൻ്റെ ഒരു ഇക്വേഷൻ മുമ്പ് ഇവിടെ പഠിച്ചിരുന്നു നമ്മൾ. അപ്പോൾ ഇ സീറോ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ വൺ ബൈ കെ എന്ന് കിട്ടും. ആ ഡിവൈഡ് ചെയ്യുന്നതിനെ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിലൊരു ഇ സീറോ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇൻഡ്യൂ ചെയ്യണം. അപ്പോൾ ഇൻസൈഡ് ദ ഡൈഇലക്ട്രിക് ഇലക്ട്രിക് ഫീൽഡ് എത്രയെന്ന് വെച്ചാൽ ഇ സീറോ ബൈ കെ ആണ്. അതാണ് നമ്മുടെ ഇൻസൈഡിലെ ഇലക്ട്രിക് ഫീൽഡ് വരിക. അങ്ങനെയാണെങ്കിൽ പൊട്ടൻഷ്യൽ കാണുമ്പോൾ, നമ്മൾ പൊട്ടൻഷ്യലിൽ ഇ ഇൻറ്റു ഡി എന്നാണല്ലോ കൊടുത്തിരുന്നത്. അപ്പോൾ ആ ഇ ഇൻറ്റു ഡി കൊടുക്കുമ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ എയർ മാത്രമുള്ള ഭാഗം ഡി മൈനസ് ടിയും മീഡിയ ഉള്ള ഭാഗം ടിയുമാണ്. എയർ ഉള്ള ഭാഗം ഡി മൈനസ് ടി ആണ്, മീഡിയ ഉള്ള ഭാഗം ടി ആണെങ്കിൽ എയർ ഉള്ള ഭാഗത്ത് ഇ സീറോ ആണ്. അപ്പോൾ ഇ സീറോ ഇൻറ്റു ഡി മൈനസ് ടി എന്ന് കിട്ടും. മറ്റേ മീഡിയ ഉള്ള ഭാഗത്തെ ഇലക്ട്രിക് ഫീൽഡ് ഇ ആണ്. അപ്പോൾ ഇ ഇൻറ്റു ടി എന്ന് കിട്ടും. ഈ ഇക്വേഷൻ എഴുതിയത് അറിയാം, ഇ ഇലക്ട്രിക് ഫീൽഡ് ഈക്വൽ ടു ഡി വി ബൈ ഡി ആർ ആണ്. അപ്പോൾ ഡി വി പൊട്ടൻഷ്യൽ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇ ഇൻറ്റു ഡി ആർ ആണ്. പൊട്ടൻഷ്യൽ ഡിഫറൻസ് ഇ ഇൻറ്റു ഡി ആർ ആണ്. അപ്പോൾ എയറിൻ്റെ ഭാഗത്ത് ഇ സീറോ ഇൻറ്റു ഡി മൈനസ് ടി, കാരണം എയർ ഉള്ള ഭാഗം ഡി മൈനസ് ടി ഉള്ളൂ, അവിടുത്തെ ഇലക്ട്രിക് ഫീൽഡ് ഇ സീറോ ആണ്. മീഡിയ ഉള്ള ഭാഗത്തെ ഇലക്ട്രിക് ഫീൽഡ് ഇ ആണ്, അവിടുത്തെ ഡിസ്റ്റൻസ് ടി ആണ്. പക്ഷേ ഇ സീറോ ഇൻറ്റു ഡി മൈനസ് ടി അങ്ങനെ വെക്കുക, ഇനെ നമുക്ക് ഇ സീറോ ബൈ കെ ഇൻറ്റു ടി എന്ന് എഴുതാം. ഇത് നമ്മൾ മുമ്പ് എഴുതിയതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അവിടെ ഇ സീറോ കോമൺ എടുക്കാം. ഇ സീറോ കോമൺ എടുത്താൽ ഇൻറ്റു ഡി മൈനസ് ടി പ്ലസ് ടി ബൈ കെ എന്നാണ് കിട്ടുക. ഇ സീറോ എന്ന് പറഞ്ഞാൽ ക്യൂ ബൈ എപ്സിലോൺ സീറോ എ ആണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ വി ആണല്ലോ ഇത്, ആ വീൻ്റെ അവിടേക്ക് നമ്മൾ ക്യൂ ബൈ വി ഇങ്ങോട്ട് കൂടുന്നാൽ ഇതൊക്കെ അങ്ങോട്ട് അപ്പുറത്ത് പോകും. അപ്പോൾ നമുക്ക് സീൻ്റെ ഇക്വേഷൻ കിട്ടും, എപ്സിലോൺ സീറോ എ ബൈ ഡി മൈനസ് ടി പ്ലസ് ടി ബൈ കെ എന്ന് കിട്ടും. എപ്സിലോൺ സീറോ എ ബൈ ഡി മൈനസ് ടി പ്ലസ് ടി ബൈ കെ. ഒരു ഡൈഇലക്ട്രിക് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ അവിടെ ഉണ്ടാവണ കപ്ഷനാണ്. അപ്പോൾ ഫുൾ എയർ ആണെങ്കിൽ എപ്സിലോൺ സീറോ എ ബൈ ഡി. നമ്മളൊരു മീഡിയം അല്ലെങ്കിൽ ഒരു ഡൈഇലക്ട്രിക് സ്ലാബ് ഇൻട്രൊഡ്യൂസ് ചെയ്താൽ എപ്സിലോൺ സീറോ എ ബൈ ഡി മൈനസ് ടി പ്ലസ് ടി ബൈ കെ എന്ന് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ കപ്പാസിറ്റി ഓഫ് എ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ ഫിൽഡ് വിത്ത് എയർ. എയർ ആണ് ഫുള്ളായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിൽ നമുക്കറിയാം കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ എപ്സിലോൺ സീറോ എ ബൈ ഡി എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദ കപ്പാസിറ്റി ഓഫ് എ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ ഫിൽഡ് വിത്ത് എ ഡൈഇലക്ട്രിക്.
ഫുള്ളായിട്ടൊരു ഡയലക്ട്രിക് ആണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതെങ്കിൽ, ഫുള്ളായിട്ട് കേട്ടോ, നേരത്തെ പോലെയല്ല, ഫുള്ളായിട്ട് ഡയലക്ട്രിക് ആണെങ്കിൽ എപ്സിലോൺ സീറോ എന്നുള്ളത് എപ്സിലോൺ സീറോ എപ്സിലോൺ ആർ എന്നാവും ഫുള്ളായിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഈ ഇക്വേഷനിൽ ഫുള്ളായിട്ട് വരുമ്പോൾ ഇവിടെ ടി എന്നുള്ളത് ഡി ക്ക് ഈക്വൽ ആവും, അപ്പോൾ ഡി മൈനസ് ഡി സീറോ ആവും, ഇവിടെ ഡി ബൈ കെ എന്ന് വരും, ആ കെ മുകളിൽ വരും. അതാണ് ഈ ഇക്വേഷൻ വരുന്നത്. ഫുള്ളായിട്ട് വരുമ്പോൾ എപ്സിലോൺ സീറോ എപ്സിലോൺ ആർ എ ബൈ ഡി എന്നാണ് ഫുള്ളായിട്ട് വരുമ്പോൾ നമുക്ക് വരിക. അടുത്തത് മുമ്പ് നമുക്കറിയാവുന്ന ഒരു പോർഷനാണ്, വാട്ട് ഈസ് കെ ഫോർ എ മെറ്റൽ. ഒരു മെറ്റലിൻ്റെ ഡയലക്ട്രിക് കോൺസ്റ്റൻറ്റ് എത്രയാണ്? അത് ഇൻഫിനിറ്റിയാണ്. നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു ഒരു മെറ്റലിൻ്റെ ഡയലക്ട്രിക് കോൺസ്റ്റൻറ്റ് വരുന്നത് ഇൻഫിനിറ്റിയാണ്. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ വരുന്നത്, എ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ ഓഫ് കപ്പാസിറ്റി സി ആൻഡ് സെപ്പറേഷൻ ഡി ഹാസ് എ മെറ്റൽ പ്ലേറ്റ് ഓഫ് തിക്നെസ് ടി ഈക്വൽ ടു ഡി ബൈ ടു. അപ്പോൾ അവിടെ തിക്നെസ് വരുന്നത് ഡി ബൈ ടു ആണ്. പ്ലേസ്ഡ് ഇൻ ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ്, വാട്ട് ഈസ് ദ ന്യൂ കപ്പാസിറ്റി? നമുക്ക് ആദ്യത്തെ കപ്പാസിറ്റൻസ് എപ്സിലോൺ സീറോ എ ബൈ ഡി ആണെന്ന് നമ്മൾ അസ്യൂം ചെയ്തു എന്ന് കരുതുക. ആദ്യത്തെ കപ്പാസിറ്റൻസ് ഡയലക്ട്രിക് ഇല്ലാതെ സി ആണ്, അത് എപ്സിലോൺ സീറോ എ ബൈ ഡി ആണ്. പുതിയ കപ്പാസിറ്റൻസ് ഡയലക്ട്രിക് സ്ലാബ് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ എപ്സിലോൺ സീറോ എ ബൈ ഡി മൈനസ് ടി പ്ലസ് ടി ബൈ കെ എന്നാണ് വരിക. അതിൽ മെറ്റലാണ്, അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ടി ബൈ ഇൻഫിനിറ്റി എന്ന് വരും, വൺ ബൈ ഇൻഫിനിറ്റി സീറോ ആവും, ഇവിടെ ടി ബൈ കെ പോവും. എന്നിട്ട് എപ്സിലോൺ സീറോ എ ബൈ ഡി മൈനസ് ഡി ബൈ ടു ആണ് തിക്നെസ്, അപ്പോൾ ഡി ബൈ ടു എന്ന ആൻസർ വരും. ടു എപ്സിലോൺ സീറോ എ ബൈ ഡി എന്ന് പറഞ്ഞാൽ ടു സി എന്ന് വരും. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ഒബ്ടെയിൻ ആൻ എക്സ്പ്രഷൻ ഫോർ എപ്സിലോൺ ആർ ഓർ കെ ഇൻ ടേംസ് ഓഫ് കപ്പാസിറ്റൻസ് ആണ്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ സി എയറിൻ്റെ ഇക്വേഷൻ എപ്സിലോൺ സീറോ എ ബൈ ഡി ആണ്, സി മീഡിയത്തിൻ്റെ ഇക്വേഷൻ കെ എപ്സിലോൺ സീറോ എ ബൈ ഡി ആണ്. ഇത് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ സി മീഡിയം ബൈ സി എയർ ഈക്വൽ ടു എപ്സിലോൺ ആർ അല്ലെങ്കിൽ കെ എന്ന് കിട്ടും. സി മീഡിയം ബൈ സി എയർ ഈക്വൽ ടു എപ്സിലോൺ ആർ ഓർ കെ എന്ന് കിട്ടും. അടുത്ത 84th ക്വസ്റ്റ്യൻ, എ കപ്പാസിറ്റർ കളക്ട്സ് എ ചാർജ് ക്യൂ വൺ വിത്ത് എയർ. എയറിൽ നമ്മൾ എയർ ആയിരിക്കുന്ന സമയത്ത് അതിൻ്റെ ചാർജ് ക്യൂ വൺ ആണ്. ഡയലക്ട്രിക് മുഴുവനായിട്ട് മീഡിയം മുഴുവനായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ ചാർജ് ക്യൂ ടു ആണ്. വാട്ട് ഈസ് ദ ഡയലക്ട്രിക് കോൺസ്റ്റൻറ്റ് ഓഫ് ദ മീഡിയം എന്നാണ് ചോദ്യം. അപ്പോൾ ഞാൻ ഇവിടെ കെ ഈക്വൽ ടു, നമുക്കറിയാം സി മീഡിയം ബൈ സി എയർ ആണ്, കെ ഈക്വൽ ടു സി മീഡിയം ബൈ സി എയർ എഴുതി. ഇനി അടുത്തത് ഞാനൊരു വി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത്, അപ്പോൾ സി മീഡിയം ഇൻറ്റു വി ഡിവൈഡഡ് ബൈ സി എയർ ഇൻറ്റു വി ആണ്. അപ്പോൾ നമുക്കറിയാം ക്യൂ ഈക്വൽ ടു സി വി ആണല്ലോ. അപ്പോൾ സി എം ഇൻറ്റു വി എന്ന് പറഞ്ഞാൽ ക്യൂ മീഡിയം ആണ്, സി എയർ ഇൻറ്റു വി എന്ന് പറഞ്ഞാൽ ക്യൂ എയർ ആണ്. അപ്പോൾ അത് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്, ക്യൂ ടു ബൈ ക്യൂ വൺ. അതാണ് ക്വസ്റ്റ്യനിലുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, നമുക്ക് ഒരു ക്വസ്റ്റ്യനിലെ കപ്പാസിറ്ററിൽ ഒരു പ്ലേറ്റിൻ്റെ ഏരിയ കുറവാണെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ഒരു പ്ലേറ്റിൻ്റെ ഏരിയ എ വൺ ഉണ്ട്, അടുത്ത പ്ലേറ്റിൻ്റെ ഏരിയ എ ടുവും ഉണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഇവിടുത്തെ, നേരത്തെ നമ്മൾ എഴുതിയ സമയത്ത് എപ്സിലോൺ സീറോ എ ബൈ ഡിയിലെ ഏരിയ എന്ന് പറയുന്നത് രണ്ടും ഈക്വൽ ആയിരുന്നു. പക്ഷേ അൺഈക്വൽ ഏരിയ ആണെങ്കിൽ ഏതാണോ, ഇഫ് എ വൺ ഈസ് ദ സ്മോളർ ഏരിയ ഓർ കോമൺ ഏരിയ, രണ്ടിനും കോമൺ ആയിട്ട് ഈ ഏരിയ കിട്ടുകയുള്ളൂ. അപ്പോൾ എ വൺ ആണ് ചെറിയ ഏരിയ എങ്കിൽ അതായിരിക്കും നമ്മൾ ഇക്വേഷനിൽ വരിക. കപ്പാസിറ്റൻസ് ഈക്വൽ ടു എപ്സിലോൺ സീറോ എ വൺ ബൈ ഡി എന്നാണ് വരിക. അടുത്തത് 86th ക്വസ്റ്റ്യൻ ആണ്. ഇത് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോയാലേ ഈ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷേ ഇത് നമ്മളൊന്ന് മനസ്സിലാക്കുക, ഒന്ന് മനസ്സിൽ വെക്കുക, ഓർത്ത് വെക്കണം.
ഒരു പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിനെ നമ്മൾ രണ്ട് മീഡിയം കൊണ്ട് നിറച്ചു. അത് നിറച്ച രീതി നോക്കുക. ഈ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്ററിനെ ഇങ്ങനെ നടുക്ക് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇവിടെ K1 ഇവിടെ K2 നമ്മൾ മീഡിയം നിറച്ചതെങ്കിൽ ഇതിൻ്റെ എഫക്റ്റീവ് ഡയലക്ട്രിക് കോൺസ്റ്റൻറ്റ് K കിട്ടുക K1 + K2/2 ആണ്. ഇതിൻ്റെ ഡെറിവേഷൻ നമുക്ക് സർക്യൂട്ട് വരുമ്പോൾ ചെയ്യാൻ പറ്റും. അപ്പോൾ സർക്യൂട്ട് താഴെ വരുന്നുണ്ട്, അത് വെച്ചിട്ട് നമുക്ക് പറയാം. ഇങ്ങനെയാണ് നമ്മൾ സെപ്പറേറ്റ് ചെയ്തതെങ്കിൽ K1 + K2/2 ആണ് K വരിക. അങ്ങനെയാണെങ്കിൽ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ K ε₀ A/d, അതിൽ K സ്ഥാനത്ത് K1 + K2/2 എന്നാണ് വരിക കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്നും ഇപ്പോൾ കാണാതെ പഠിച്ചു വെക്കുക. സർക്യൂട്ട് വരുമ്പോൾ നമുക്കത് സോൾവ് ചെയ്യാനും കഴിയും. ഇനി അതേ കപ്പാസിറ്ററിനെ നമ്മൾ ഇങ്ങനെയാണ് ഫില്ല് ചെയ്തതെങ്കിൽ നോക്കൂ, ഈ പിക്ചറിൽ ഈ ഇതിനെ ഞാൻ ഒരു ഹൊറിസോണ്ടലി ഒരു എന്ത് ചെയ്തു സെപ്പറേറ്റ് ചെയ്തിട്ട് ഇവിടെ K1 ഇവിടെ K2 കൊടുത്തു. നേരത്തെ കൊടുത്ത പിക്ചറിൽ ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ഇവിടെ ഞാൻ ഇവിടെ K1 ഇവിടെ K2 രണ്ടെണ്ണമായിട്ട് കൊടുത്താൽ ഇതിൻ്റെ എഫക്റ്റീവ് ഡയലക്ട്രിക് കോൺസ്റ്റൻറ്റ് വരിക 2 K1 K2 / K1 + K2 എന്നാണ്. അപ്പോൾ നേരത്തെ വന്നത് K1 + K2/2 ആണ്, ഇവിടെ വരുന്നത് 2 K1 K2 / K1 + K2. അപ്പോൾ അതിൻ്റെ എഫക്റ്റീവ് കപ്പാസിറ്റൻസ് വരിക ε₀ A/d (2 K1 K2 / K1 + K2 എന്നാണ് വരിക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 88, നമ്മൾ എ സ്ലാബ് ഓഫ് മെറ്റീരിയൽ ഓഫ് ഡയലക്ട്രിക് കോൺസ്റ്റൻറ്റ് കെ ഹാസ് ദ സെയിം ഏരിയ ആസ് ദ പ്ലേറ്റ്സ് ഓഫ് എ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ ബട്ട് ഹാസ് എ തിക്നെസ് 3/4 d ആണ്. അപ്പോൾ ഡയലക്ട്രിക്കിൻ്റെ കോൺസ്റ്റൻറ്റ് കെ ആണ്, അതിൻ്റെ തിക്നെസ് 3/4 d ആണെങ്കിൽ വേർ ഡി ഈസ് ദ സെപ്പറേഷൻ, ഹൗ ഈസ് ദ കപ്പാസിറ്റൻസ് ചേഞ്ച്ഡ് വെൻ ദ സ്ലാബ് ഈസ് ഇൻസെർട്ടഡ് ബിറ്റ്വീൻ ദ പ്ലേറ്റ്സ്, ഇതാണ് ചോദ്യം. നമുക്ക് അറിയാം ഡയലക്ട്രിക് സ്ലാബിൻ്റെ ഇൻട്രൊഡ്യൂസ് ചെയ്താൽ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ ε₀ A/d - t + t/k ആണ്. അപ്പം ഞാൻ ആദ്യം C=ε₀ A/d ആണെന്ന് അസ്യൂം ചെയ്തു, എന്നിട്ട് C′ = ഈ ഇക്വേഷൻ കൊടുക്കും. അതിൽ ടീൻ്റെ അവിടെ 3/4 d എന്ന് കൊടുക്കുക, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. ഇതിൻ്റെ ആൻസർ 88 ക്വസ്റ്റ്യൻ്റെ ആൻസർ നിങ്ങൾക്ക് നോട്ടിൽ എഴുതിയിട്ട് വാട്സപ്പ് ചെയ്യണം. അപ്പം നിങ്ങൾ ഇത് നോക്കിയിട്ടുണ്ടോ എന്ന് എനിക്ക് മനസ്സിലാവും. അത് അയക്കാത്ത ആളുകളൊക്കെ മുമ്പ് ഞാൻ ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിരുന്നു, അപ്പോൾ അത് അയക്കാത്ത ആളുകൾ അത് നോക്കിയിട്ടില്ല, അത് പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇത് നിങ്ങൾ സോൾവ് ചെയ്തിട്ട് എനിക്ക് അയച്ചു തരണം. ഒന്ന്, ഞാൻ സി എന്നുള്ളത് ε₀ A/d എന്ന് കൊടുത്തു. അടുത്തത് C′ = എനിക്ക് ഇവിടെ ഞാൻ ഈ ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇവിടെ ഇതൊക്കെ കൊടുത്തിട്ട് ഇൻ ടേംസ് ഓഫ് സീല് ആൻസർ ചെയ്തിട്ട് എനിക്ക് കാണിച്ചു തരണം. അപ്പോൾ 88 ക്വസ്റ്റ്യൻ ട്ടോ, ഇതൊന്ന് ഓർത്ത് വെക്കുക, നിങ്ങൾ സ്വയം ചെയ്തിട്ട് കാണിച്ചു തരാനുള്ളതാണ്. 89, ഈ 89 നമ്മൾ എൻട്രൻസ് ഭാഗത്തിൽ നമ്മളൊന്ന് ചെയ്യാനുള്ളതാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക. ഇഫ് ദ ചാർജസ് ഓൺ ദ പ്ലേറ്റ്സ് ഓഫ് എ പാരലൽ പ്ലേസ് കപ്പാസിറ്റർ ആർ Q1 and Q2, വാട്ട് ഈസ് ദ കപ്പാസിറ്റി? ഒരു കപ്പാസിറ്ററുമുള്ള ചാർജ് Q1 അടുത്തത് Q2 ആണെങ്കിൽ എന്തായിരിക്കും കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ എന്നുള്ളതാണ്. അപ്പോൾ പണ്ട് നമ്മൾ പറഞ്ഞിരുന്നു Q/V ആരാണ് Q? ചാർജ് ഓൺ വൺ ഓഫ് ദ പ്ലേറ്റ്സ് എന്നാണ് പറഞ്ഞിരുന്നത്. ആ സമയത്ത് രണ്ട് പ്ലേറ്റിലും ഒരേ ചാർജായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടും രണ്ട് ചാർജാണെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഇവിടെ മനസ്സിലാക്കി വെക്കുക, ഇത് നമുക്ക് എൻട്രൻസ് ഭാഗത്തൊന്നും കൂടെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ യൂഷ്വലി ദ ടു പ്ലേറ്റ്സ് ഓഫ് ദ കപ്പാസിറ്റർ വിൽ ഹാവ് ചാർജ് +Q and -Q. സാധാരണ +Q - Q എന്നാണ് ഉണ്ടാവാറുള്ളത്. ഇഫ് ദ ഹാവ് ചാർജസ് Q1 and -Q2, ദ കപ്പാസിറ്റി ഓഫ് ദ അറേഞ്ച്മെൻറ്റ് ഈസ് C = (Δ Q/V1 - V2), വേർ Δ Q ഈസ് ദ ചാർജ് ടു ബി ട്രാൻസ്ഫേർഡ് ഫ്രം പ്ലേറ്റ് 1 to പ്ലേറ്റ് 2, സോ ദാറ്റ് ദ ടു പ്ലേറ്റ്സ് ആർ അറ്റ് ദ സെയിം പൊട്ടൻഷ്യൽ. ഇവരെ ഞാനൊരു വയറുമായിട്ട് കണക്ട് ചെയ്താൽ എത്ര ചാർജാണോ ഫ്ലോ ചെയ്യുക അതാണ് Δ Q കൊടുക്കേണ്ടത്. അത് നമ്മൾ
കോമൺ പൊട്ടൻഷ്യൽ എന്നുള്ള ഒരു കൺസെപ്റ്റിൽ വരുന്നുണ്ട്. ഇവരെ ഞാനൊരു വയറുമായിട്ട് കണക്റ്റ് ചെയ്താൽ എത്ര ചാർജാണോ ഫ്ലോ ചെയ്യുക, അതാണ് ഡെൽറ്റ ക്യൂവിൻ്റെ അവിടെ കൊടുക്കേണ്ടത്. വി വൺ മൈനസ് വി ടു എന്ന് പറഞ്ഞാൽ അവരുടെ പൊട്ടൻഷ്യൽ ഡിഫറൻസും. വി വൺ ആൻഡ് വി ടു ആർ ദ പൊട്ടൻഷ്യൽസ് ഓഫ് ദ പ്ലേറ്റ്സ് ബിഫോർ ട്രാൻസ്ഫറിങ് ദ ചാർജ് ഡെൽറ്റ ക്യൂ. അങ്ങനെയാണ് നമ്മൾ കപ്പാസിറ്റൻസ് കാണുക. 90. ഈ ക്വസ്റ്റ്യനിൽ എൻ എയർ കപ്പാസിറ്റർ ഹാസ് എ കപ്പാസിറ്റി സി ഇഫ് ഇറ്റ് ഈസ് ഹാഫ് ഫിൽഡ് വിത്ത് എ ഡയലക്ട്രിക് കോൺസ്റ്റൻറ്റ് കെ, വാട്ട് ഈസ് ദ കപ്പാസിറ്റി. അപ്പോൾ നമ്മൾ ഇങ്ങനെ കപ്പാസിറ്ററിൽ ഇവിടെയും ഇവിടെയായിട്ട് ഫില്ല് ചെയ്യണത് നമ്മൾ കണ്ടതാണ്. ആ സമയത്ത് ദാ ഇപ്പുറത്ത് ഇതിൻ്റെ പിക്ചർ ഉണ്ട്. കെ വൺ കെ ടു നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ കെ എഫക്റ്റീവ് വരുന്നത് കെ വൺ പ്ലസ് കെ ടു ബൈ ടു ആണ്. അപ്പോൾ അതിൻ്റെ കപ്പാസിറ്റൻസ് വരിക കെ എപ്സിലോൺ സീറോ എ ബൈ ഡി എന്ന് പറഞ്ഞാൽ എപ്സിലോൺ സീറോ എ ബൈ ഡി ഇൻറ്റു കെ വൺ പ്ലസ് കെ ടു ബൈ ടു ആണ്. അപ്പോൾ ഇവിടെ ഒരു ഭാഗത്ത് എയറും മറ്റേ ഭാഗത്ത് കെയുമാണ്. എയറിൻ്റെ കെ എന്ന് പറയുന്നത് വണ്ണാണ്. അപ്പോൾ ഇവിടെ വണ്ണ് ഇവിടെ കെ എന്നാണ് വരുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇത് പാരലലാണ് സീരീസ് ആണ് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഇവർ ചെയ്തിട്ടുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ, ഈ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കുക. കാരണം ഇപ്പോൾ നമ്മൾക്ക് പാരലലും സീരീസും അറിയില്ല. അപ്പോൾ ഈ ഇക്വേഷനിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്ത് വരും, വൺ പ്ലസ് കെ ബൈ ടു എന്ന് വരും. വൺ പ്ലസ് കെ ബൈ ടു ഇൻറ്റു എപ്സിലോൺ സീറോ എ ബൈ ഡി എന്നാണ് വരിക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇത് കണ്ടോ, ഈ ഒരു ഇവർക്ക് ലാസ്റ്റ് കിട്ടിയ ആൻസറിൽ നോക്കുക. ഇതിൽ നമ്മൾക്ക് ആരെ കോമൺ എടുക്കാൻ പറ്റും, സീനെ കോമൺ എടുക്കാൻ പറ്റും. സീനെ കോമൺ എടുത്തു കഴിഞ്ഞാൽ വൺ പ്ലസ് കെ ബൈ ടു ഹോൾ ഡിവൈഡർ ബൈ ടു ആണ്. അങ്ങനെ വരും. ആ സീൻ്റെ അവിടെ എപ്സിലോൺ സീറോ എ ബൈ ടു എന്ന് വെച്ചിട്ട് അത് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ക്വസ്റ്റ്യനും ഇതിലെ ആൻസർ വെച്ചിട്ടല്ല ഞാൻ ചെയ്തത്, ആ 90th ക്വസ്റ്റ്യനും നിങ്ങൾ എഴുതിയിട്ട് എനിക്ക് കാണിച്ചു തരേണ്ടതാണ്. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ട് ചെയ്യുക കേട്ടോ. 90th ക്വസ്റ്റ്യൻ ഈ കൺസെപ്റ്റ് ഉപയോഗിച്ചിട്ട്, 86th ക്വസ്റ്റ്യനിലെ കൺസെപ്റ്റ് ഉപയോഗിച്ചിട്ട് ചെയ്തിട്ട് അത് കാണിച്ചു തരേണ്ടതാണ്. 88th ക്വസ്റ്റ്യനും നമ്മൾ പറഞ്ഞിരുന്നു. 91st ക്വസ്റ്റ്യൻ നോക്കാം. ഫൈൻഡ് ദ എക്സ്പ്രഷൻ ഫോർ കപ്പാസിറ്റി ഓഫ് എ പാരലൽ പ്ലേറ്റ് കപ്പാസിറ്റർ ഒബ്ടെയിൻ എ യൂണിറ്റ് ഓഫ് എപ്സിലോൺ സീറോ. എപ്സിലോൺ സീറോൻ്റെ ഒരു യൂണിറ്റ് ഉണ്ടാക്കാനാണ്. അപ്പോൾ നോക്കൂ, സി ഈക്വൽ ടു എപ്സിലോൺ സീറോ എ ബൈ ഡി. അപ്പോൾ എപ്സിലോൺ സീറോ ഈക്വൽ ടു സി ഡി ബൈ എ ആണ്. സി എന്ന് പറഞ്ഞാൽ ഫാരഡ് ആണ്, മീറ്റർ പെർ മീറ്റർ സ്ക്വയർ. അപ്പോൾ ഫാരഡ് പെർ മീറ്റർ എന്ന് കിട്ടും. അപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, നമ്മൾ എപ്സിലോൺ സീറോൻ്റെ മുമ്പ് ഒരു യൂണിറ്റ് നമ്മൾ പറഞ്ഞിരുന്നു കഴിഞ്ഞ ചാപ്റ്ററിൽ, വെറുതെ കാണാതെ പഠിച്ചിരുന്നു ഫാരഡ് പെർ മീറ്ററിന്. അപ്പോൾ ഫാരഡ് പെർ മീറ്റർ എന്നുള്ളത് എപ്സിലോൺ സീറോൻ്റെ യൂണിറ്റ് ആണ്. അപ്പോൾ അത് കിട്ടണമെങ്കിൽ കാണാതെ പഠിക്കാം, അല്ലെങ്കിൽ കപ്പാസിറ്റൻസിൻ്റെ ഇക്വേഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് എപ്സിലോൺ സീറോൻ്റെ യൂണിറ്റ് ഉണ്ടാക്കാം എന്നുള്ളത് നമ്മൾ മനസ്സിൽ വെക്കണം. ഇനി എക്സ്പ്രസ് ഫാരഡ് ഇൻ ടേംസ് ഓഫ് കൂളംബ്, ന്യൂട്ടൺ ആൻഡ് മീറ്റർ. നമുക്കറിയാം വൺ ഫാരഡ് എന്ന് പറഞ്ഞാൽ വൺ കൂളം പെർ വൺ വോൾട്ട് ആണ്. വൺ കൂളം പെർ വൺ വോൾട്ടിന് വേണമെങ്കിൽ ജൂൾ പെർ കൂളം എന്ന് എഴുതാം, കാരണം ഡബ്ല്യു ബൈ ക്യൂ ആണല്ലോ. അപ്പോൾ വൺ കൂളം സ്ക്വയർ പെർ വൺ ജൂൾ എന്ന് കിട്ടും. വൺ കൂളം സ്ക്വയർ പെർ വൺ ന്യൂട്ടൺ മീറ്റർ എന്ന് എഴുതാം. അപ്പോൾ ഇതൊക്കെ യൂണിറ്റുകളൊക്കെ തിരിച്ചും മറിച്ചൊക്കെ നമ്മൾക്ക് ക്വസ്റ്റ്യൻസ് വരാൻ പറ്റൂ കേട്ടോ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് സർക്യൂട്ടാണ് വരാനുള്ളത്. ആ സർക്യൂട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ പറയാം.